നമുക്ക് ബ്ലഡിലുള്ള ഓക്സിജൻ കണ്ടന്റ് എത്രയാണെന്ന് അറിയാം, നമ്മുടെ ഹാർട്ട് റേറ്റ് എത്രയാണെന്നുള്ളത് അറിയാം. ഇതിട്ടോണ്ട് നമുക്ക് കുളിക്കുക വരെ ചെയ്യാം. ഒറിജിനൽ പൾസ് ഓക്സിമീറ്ററിൽ എനിക്ക് 98 ആണ് റീഡിങ് കാണിക്കുന്നത്. ഒരു ഫുൾ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര ദിവസം ഇതിന്റെ ചാർജ് നിൽക്കും, ആ ഒരു കാര്യം ഒഴിച്ചു കഴിഞ്ഞാൽ വേറെ ഒരു പ്രശ്നവും എനിക്ക് പറയാനായിട്ടില്ല. ഈ ഒരു പ്രൈസിന് ഈ വാച്ച് വെർത്താണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇനി ഇതേ വാച്ചുമായിട്ട് കമ്പയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞാൻ മറ്റൊരു കമ്പനിയുടെ മറ്റൊരു വാച്ചും കൂടെ വാങ്ങിച്ചിരുന്നു. ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു ടെക് പ്രോ റിവ്യൂസ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നോയ്സിന്റെ കളർഫിറ്റ് പ്രോ 3 എന്ന് പറയുന്ന സ്മാർട്ട് വാച്ചിന്റെ യൂസർ റിവ്യൂ ആണ്. ഇത് വെറുതെ ഒരു അൺബോക്സിംഗ് വീഡിയോ മാത്രമല്ല, ഇതിന്റെ അവസാനത്തെ ഭാഗത്ത് ഇത് കുറച്ച് ദിവസം യൂസ് ചെയ്തതിന് ശേഷമുള്ള എന്റെ പേഴ്സണൽ എക്സ്പീരിയൻസും കൂടെ ഷെയർ ചെയ്തിട്ടായിരിക്കും ഞാൻ ഈ വീഡിയോ കൺക്ലൂഡ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇതാണ് നമ്മളുടെ നോയ്സിന്റെ കളർഫിറ്റ് പ്രോ 3 എന്ന് പറയുന്ന സ്മാർട്ട് വാച്ച്. ഇതിന്റെ പ്രത്യേകത എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതില് ബ്ലഡ് ഓക്സിജൻ മോണിറ്റർ ഉണ്ടായിരിക്കും. ഇതിനകത്ത് നമ്മുടെ സ്ട്രെസ് ലെവല് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. ഏകദേശം 14ഓളം സ്പോർട്ട് മോഡുകൾ ഇതിനകത്തുണ്ട്. 1.55 ഇഞ്ചിന്റെ കളർ ടച്ച് സ്ക്രീൻ ആണ് ഇതിന് വരുന്നത്. 320x360 പിക്സലിന്റെ റെസൊല്യൂഷനിലുള്ള ഒരു സ്ക്രീനാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അത് മാത്രമല്ല, നമുക്ക് മാനുവലായിട്ട് ഇതിന്റെ വാച്ചിന്റെ ഫേസസ്, ഒരുപാട് ഫേസസ് നമുക്ക് ഇതിന്റെ നോയ്സിന്റെ തന്നെ നോയ്സ് ഫിറ്റ് ആപ്പിൽ കൂടെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഒരുപാട് ഫേസസ് എന്ന് വെച്ചാൽ ഇൻക്ലൂഡിങ് നമ്മളുടെ പേഴ്സണൽ ഫോട്ടോസ് സഹിതം വാച്ചിന്റെ ഫേസ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. 5 to 7 days ഇതിന്റെ ബാറ്ററി ബാക്കപ്പ് കിട്ടും എന്നാണ് കമ്പനി പറയുന്നത്. എന്തായാലും അത് എത്രത്തോളം കിട്ടും എന്നുള്ളത് നമുക്കിത് യൂസ് ചെയ്തതിന് ശേഷം ഞാൻ പറയാം. നമുക്ക് എന്തായാലും ഇതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇവിടെ ആയിട്ട് നമുക്ക് ചെറിയൊരു കാർഡ് കിട്ടുന്നുണ്ട്. ഈ കാർഡിനകത്ത് നമ്മുടെ ഋഷഭ് പന്തിന്റെ ഒരു മെസ്സേജ് ഒക്കെ വെച്ചിട്ട് നമുക്ക് വാറന്റി ഒക്കെ രജിസ്റ്റർ ചെയ്യാനായിട്ടുള്ള ആ ഒരു കാർഡാണ്. അതിന്റെ കൂടെ തന്നെ നമുക്ക് ഇവിടെ ഒരു കുറച്ച് സ്റ്റിക്കറുകൾ അതിന്റെ കൂടെ കിട്ടുന്നുണ്ട്. പിന്നെ അത് കൂടാതെ നോയ്സിന്റെ പ്രോ 3യുടെ ഒരു ഇൻസ്ട്രക്ഷൻ മാനുവലും കാര്യങ്ങളൊക്കെ ഇതിന്റെ കൂടെയുണ്ട്. ഇതിനകത്താണ് വാച്ച് ഉള്ളത്. വാച്ച് ഒന്ന് നമുക്ക് പുറത്തേക്ക് എടുക്കാം. വാച്ചിന്റെ കൂടെ തന്നെ നമുക്ക് ചാർജറും വന്നിട്ടുണ്ട്. ചാർജർ എന്ന് പറയുമ്പോൾ ജസ്റ്റ് ഒരു ഡേറ്റ കേബിൾ മാത്രമേ ഉള്ളൂ. ഡേറ്റ കേബിൾ എന്ന് പറയുമ്പോൾ ഒരറ്റത്ത് സാധാരണ USB പോർട്ടും മറ്റേ അറ്റത്ത് മാഗ്നറ്റിക് ആയിട്ടുള്ള പോർട്ടും കൂടെയാണ് വരുന്നത്. വാച്ചിന്റെ ബാക്ക് സൈഡിലായിട്ട് നമുക്കിത് ജസ്റ്റ് മാഗ്നറ്റ് പോലെ വെച്ച് ചാർജ് ചെയ്യാൻ പറ്റും. ഇതിന്റെ പോളാരിറ്റി കറക്റ്റ് ആണെങ്കിൽ മാത്രമേ വരത്തുള്ളൂ. നമ്മൾ തിരിച്ചു വെച്ച് എടുക്കാൻ നോക്കിക്കഴിഞ്ഞാൽ എന്ത് ചെയ്താൽ ഇത് സ്റ്റക്കായിട്ട് വരത്തില്ല. ഇതിങ്ങനെ റിപ്പൽ ചെയ്തുകൊണ്ടിരിക്കും. കറക്റ്റ് പൊസിഷനിൽ വെച്ച് അതിന്റെ അടുത്തോട്ട് വെച്ചാൽ തന്നെ ഓട്ടോമാറ്റിക് ആയിട്ട് ഇതവിടെ വന്നോളൂ. ഇനിയിപ്പോ ഈ വാച്ചില് അത്യാവശ്യം ക്വാളിറ്റിയും കാര്യങ്ങളും ഒക്കെ തന്നെയുണ്ട്. ഇതിന്റെ മുകളിലൊരു സ്റ്റിക്കർ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഓൾറെഡി വാച്ച് ഫേസ് ഉണ്ട്. നമുക്കിവിടെ ഈ ഒരു ബട്ടണിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഓൺ ആക്കാനും ഓഫ് ആക്കാനും പറ്റും. ഈ ഒരൊറ്റ ബട്ടൺ മാത്രമേ ഇതിനകത്ത് കൊടുത്തിട്ടുള്ളൂ. ചുറ്റോട് ചുറ്റും ഒരു ഗ്രേ കളറിലുള്ള ഒരു ഫിനിഷിംഗ് ഒക്കെ ഇതിന് കൊടുത്തിട്ടുണ്ട്. കുഴപ്പമില്ലാത്ത മെറ്റീരിയൽ ആയിട്ടുള്ള ഒരു സ്ട്രാപ്പാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലുള്ള സ്ട്രാപ്പ് തന്നെയാണ്. ഇവിടെ പിന്നുണ്ട്. ഈ പിന്ന് വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് എപ്പോൾ വേണേലും സ്ട്രാപ്പുകൾ നമുക്ക് മാറ്റി നമുക്ക് ഇഷ്ടമുള്ള ടൈപ്പ് സ്ട്രാപ്പ് നമുക്ക് യൂസ് ചെയ്യാം. അത്യാവശ്യം കട്ടിയൊക്കെ ഉണ്ട്. ഇത് മാത്രം കുറച്ച് ലൂസായിട്ട് ഇങ്ങനെ കിടക്കുന്നു എന്നുള്ളൊരു ഫീലിംഗ് മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ അത്യാവശ്യം കണ്ടു കഴിഞ്ഞാൽ നല്ല സ്റ്റാൻഡേർഡ് ആണ്. ഡിസ്പ്ലേ ആണെങ്കിലും കൊള്ളാം, നല്ല ഭംഗിയായിട്ടുണ്ട്. ഇതിന്റെ ബാക്കിൽ ഓൾറെഡി എഴുതിയിട്ടുണ്ട് 210 mAh ബാറ്ററിയാണ്. അത് കൂടാതെ ഒപ്റ്റിക്കൽ ഹെൽത്ത് റേറ്റ് സെൻസർ ഉണ്ട്. എന്ന് പറയുമ്പോൾ നമുക്ക് ബ്ലഡിലുള്ള ഓക്സിജൻ കണ്ടന്റ് എത്രയാണെന്ന് അറിയാം, നമ്മുടെ ഹാർട്ട് റേറ്റ് എത്രയാണെന്നുള്ളത് അറിയാം. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ 14ഓളം സ്പോർട്ട് മോഡുകളുണ്ട്. അതിനകത്ത് നമ്മുടെ റണ്ണിങ്, വാക്കിങ്, വർക്കൗട്ട് ചെയ്യുന്നതിന്റെ, യോഗ ചെയ്യുന്നതിന്റെ, അങ്ങനെയുള്ള കുറെ കാര്യങ്ങളിൽ നമ്മളുടെ ആക്ടിവിറ്റീസ് എത്രത്തോളം ഉണ്ടെന്നുള്ളത് ലോഗ് ചെയ്യും. നമ്മുടെ കാലറീസ് എത്ര ബേൺ ചെയ്തിട്ടുണ്ടെന്നുള്ളത് ഇത് കാൽക്കുലേറ്റ് ചെയ്യും. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇതിനകത്ത് ചെയ്യുന്നുണ്ട്. BP നമുക്ക് ഈ ഒരു കാര്യത്തിൽ ചെക്ക് ചെയ്യാൻ പറ്റത്തില്ല. അതിന് വേണ്ടിയിട്ടുള്ള സെൻസറും കാര്യങ്ങളും എല്ലാം തന്നെ ബാക്കിൽ കൊടുത്തിട്ടുണ്ട്. ഇത് മാത്രമല്ല, നമ്മുടെ റിസ്റ്റ് റേസ് ചെയ്യുന്ന സമയത്ത് ഓൺ ആകുന്നത് പോലെയാണ് ഇതിന്റെ ഡിസ്പ്ലേ വരുന്നത്. പക്ഷെ ഓൾവേസ് ഓൺ ഡിസ്പ്ലേ ഇതിൽ വരുന്നില്ല.
നമുക്ക് അമേസ്ഫിറ്റിന്റെ GTR2Eയിലും GTS2Sലും ഓൾവേസ് ഓൺ ഡിസ്പ്ലേ ഉണ്ട്. എപ്പോഴും ഈ ഒരു ഡിസ്പ്ലേ ഓൺ ആയിട്ടിരിക്കും. പക്ഷെ ഇതിന് നമുക്ക് ഓൾവേസ് ഓൺ ഡിസ്പ്ലേ ഇല്ല. ജസ്റ്റ് റിസ്റ്റ് റേസ് ചെയ്യുന്ന സമയത്ത് മാത്രമായിരിക്കും ഇത് ഓൺ ആകുക. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മാനുവലി ഈ ബട്ടൺ വെച്ചിട്ട് എടുക്കാൻ പറ്റും. പിന്നെ ഇതെന്ന് പറയുന്നത് 5 ATM ആണ്. എന്ന് വെച്ചാൽ 30 മീറ്റർ വരെ ഡെപ്തിലേക്ക് ഇത് 10 മിനിറ്റ് വരെ വെള്ളത്തിൽ ഇറങ്ങിയിരുന്നാൽ കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട്. 5 ATM എന്ന് പറയുമ്പോൾ നമുക്ക് അത്യാവശ്യം മഴയത്തൂടെ പോയാലും ഇതിട്ടോണ്ട് നമുക്ക് കുളിക്കുക വരെ ചെയ്യാം. പക്ഷെ സ്വിമ്മിങ് മുതലുള്ള കാര്യങ്ങളൊന്നും അതിന് നടക്കത്തില്ല. അതിന് നമുക്ക് കൂടിയ ATM വേണം. 5 ATM വരെ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കൈ കഴുകുന്ന സമയത്താണെങ്കിലും മഴ നനയുന്ന സമയത്താണെങ്കിലും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ ഈ വാച്ചിൽ വരത്തില്ല. അതൊക്കെ സേഫ് ആയിട്ടിരുന്നോളും എന്നാണ് കമ്പനി പറയുന്നത്. നമ്മൾ ഈ വാച്ച് ഓൺ ആക്കുന്ന സമയത്ത് തന്നെ ആദ്യം ഇതിൽ QR കോഡ് കാണിക്കുന്നുണ്ട്. ആ QR കോഡ് യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് മൊബൈലിൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. മൊബൈൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം സെയിം QR കോഡ് വെച്ച് തന്നെ നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണുമായിട്ട് ഈ വാച്ചിനെ നമുക്ക് പെയർ ചെയ്യാൻ സാധിക്കും. അത് കഴിഞ്ഞാൽ നമുക്ക് ആപ്പ് യൂസ് ചെയ്തുകൊണ്ടും അല്ലാണ്ട് ഡയറക്റ്റ് ആയിട്ടും ഇതിനകത്തെ സെറ്റിങ്ങുകളൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് ഹോം സ്ക്രീനിൻ്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ കുറേ ഷോർട്ട് കട്ടുകളുണ്ട്. നമ്മൾ മേളിലോട്ട് സ്വൈപ്പ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ഇവിടെ കുറച്ച് ഡീറ്റെയിൽ കാണിക്കുന്നുണ്ട്. അതായത് റിസ്റ്റ് റേസ് ചെയ്യുന്ന സമയത്ത് ഓൺ ആകണോ വേണ്ടയോ എന്നുള്ള ഓപ്ഷനാണ് ഇതിന് ബ്രൈറ്റ്നസ് അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ്. ഇത്ര നേരം ഏറ്റവും ലോവസ്റ്റ് ബ്രൈറ്റ്നസ് ആയിരുന്നു കിടന്നിരുന്നത്. ഇപ്പം നമ്മളത് ഏറ്റവും ഹയസ്റ്റ് ബ്രൈറ്റ്നസ്സിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതുകൂടാതെ നമുക്ക് അടുത്തൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഇത് ഫോൺ എവിടെയാണെന്ന് ഫൈൻഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. നമ്മൾ ബ്ലൂടൂത്ത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ബട്ടണിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ നമുക്ക് റിങ് ചെയ്യും. ഇത് ഡു നോട്ട് ഡിസ്റ്റർബിന് വേണ്ടിയിട്ടുള്ള ഓപ്ഷനാണ്. ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷനും മറ്റു കാര്യങ്ങളുമൊക്കെ ബ്ലോക്ക് ചെയ്തോളൂ. അടുത്തൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മൾ മെനു ബട്ടണിൽ തന്നെ ഒന്നുകൂടെ പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫുൾ മെനു ഇതിനകത്ത് കാണിക്കും. നമ്മളുടെ എക്സസൈസിൻ്റെ ലോഗ്സ് എന്തൊക്കെയാണ് എന്നുള്ളത് ഇതിനകത്ത് നമുക്ക് കാണാൻ പറ്റും. അതുകൂടാതെ സ്പോർട്ട് മോഡുകൾ ഔട്ട്ഡോർ റണ്ണിങ്, ഇൻഡോർ റണ്ണിങ്, ഔട്ട്ഡോർ വാക്കിങ്, ഇൻഡോർ വാക്കിങ്, ഹൈക്കിങ്, ഔട്ട്ഡോർ സൈക്ലിങ്, ഇൻഡോർ സൈക്ലിങ്, ക്രിക്കറ്റ്, പൂൾ സ്വിമ്മിങ്, ഓപ്പൺ വാട്ടർ സ്വിമ്മിങ്, യോഗ, റോവർ, എലിപ്റ്റിക്കൽ, വർക്കൗട്ട്. ഇത്രയും ഓപ്ഷൻസ് ആണ് നമ്മളുടെ സ്പോർട്ട് മോഡിനകത്തുള്ളത്. അതുകൂടാതെ തന്നെ നമ്മുടെ ഹാർട്ട് റേറ്റ് ഇതിനകത്ത് മോണിറ്റർ ചെയ്യും. ജസ്റ്റ് കയ്യിൽ ഫിക്സ് ആയിട്ട് വെച്ച് കഴിഞ്ഞാൽ ഇൻഫ്രാറെഡ് റേസ് ഉപയോഗിച്ച് തന്നെ നമ്മുടെ ഹാർട്ട് റേറ്റ് എത്തണുണ്ടെന്നുള്ളത് വളരെ കൃത്യമായിട്ട് തന്നെ ഇത് ചെയ്ത് തരുന്നുണ്ട്. ഞാൻ ചെറുതായിട്ട് ഇത് കെട്ടിയതിന് ശേഷം എൻ്റെ ഹാർട്ട് റേറ്റ് ഒന്ന് നോക്കിയിരുന്നു, നോർമൽ ഹാർട്ട് റേറ്റും. അതിനുശേഷം ഞാനൊന്ന് ചെറിയ രീതിയിൽ വർക്കൗട്ട് ചെയ്തു. ആ വർക്കൗട്ട് ചെയ്തതിന് ശേഷം ഉള്ള ഹാർട്ട് റേറ്റും കൂടെ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. വർക്കൗട്ട് ചെയ്യുന്നതിനനുസരിച്ച് നല്ല രീതിയിൽ ഹാർട്ട് റേറ്റ് മാറുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ കയ്യിൽ കെട്ടിയിട്ടൊന്നുമില്ല, ജസ്റ്റ് ചുമ്മാ വെച്ചേക്കുകയാണ്. അതിൻ്റേതായിട്ടുള്ള വ്യത്യാസം അതിൻ്റെ റീഡിങ്ങിൽ വരുന്നുണ്ട്. അതുകൂടാതെ നമുക്ക് സ്ട്രെസ് ലെവൽ അളക്കാൻ പറ്റും. നമ്മുടെ സ്ട്രെസ് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നോക്കാം. അതൊക്കെ എത്രത്തോളം അക്യുറേറ്റ് ആണെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റത്തില്ല. അതിൻ്റെ കൂടെ തന്നെ ബ്ലഡ് ഓക്സിജൻ ലെവൽ അതും ചെക്ക് ചെയ്യുന്നുണ്ട്. അത് ചെക്ക് ചെയ്തിട്ട് എത്രത്തോളമാണ് നമ്മളുടെ ബ്ലഡിനകത്തുള്ള ഓക്സിജൻ്റെ അളവ് എന്നുള്ളത് കറക്റ്റായിട്ട് ഇത് നോക്കി പറയുന്നുണ്ട്. ഇത് അപ്രോക്സിമേറ്റ്ലി ശരിയായിട്ടുള്ള വാല്യൂ തന്നെയാണ് കാണിക്കുന്നതെന്നാണ് എൻ്റെ വിശ്വാസം. ഏതായാലും നമുക്കത് പൾസ് ഓക്സിമീറ്റർ വെച്ചിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഈ ഒരു പൾസ് ഓക്സിമീറ്റർ വെച്ചിട്ട് ഇതിൻ്റെ SpO2 ലെവലും എൻ്റെ ശരിക്കുള്ള SpO2 ലെവലും നമുക്കൊന്ന് ക്രോസ് ചെക്ക് ചെയ്ത് നോക്കാം. ഒറിജിനൽ പൾസ് ഓക്സിമീറ്ററിൽ എനിക്ക് 98 ആണ് റീഡിങ് കാണിക്കുന്നത്. നമ്മുടെ വാച്ചിനകത്ത് എനിക്കിപ്പം കാണിക്കുന്നത് തുടക്കത്തിൽ 100% ആണ്. പൾസ് ഓക്സിമീറ്ററിൽ 98ഉം ഒരു 2% വ്യത്യാസം വരുന്നുണ്ട്. എങ്ങനെ നോക്കിയിട്ടും എനിക്ക് 100% തന്നെയാണ് ഇതിനകത്ത് കാണിക്കുന്നത്. പക്ഷേ ഇതിനകത്ത് 98% ആണ് കണ്ടിന്യൂസ് ആയിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിലെൻ്റെ പൾസ് കാണിക്കുന്നത് ആകെപ്പാടെ 55 ആണ്. ഹാർട്ട് റേറ്റ് എത്രയാണ് എന്നുള്ളത് നോക്കാം. ഇതിനകത്ത് 59, 61 ആയി, 62, 62, 63, 64. ഓക്കെ, ഇത് രണ്ടും അപ്രോക്സിമേറ്റ്ലി സെയിം ആണ്. വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. ഏകദേശം ഒരു 2 പോയിൻറ്റിൻ്റെ അല്ലെങ്കിൽ 1 പോയിൻ്റ് ഇപ്പം 2ൽ 64 തന്നെ ആയിട്ടുണ്ട്.
അപ്പം ഇതിൽ തമ്മിൽ മാക്സിമം ഒരു പോയിൻ്റ് അപ്രോക്സിമേറ്റ്ലി അല്ല, ഇപ്പം പ്രോപ്പറായിട്ട് കറക്റ്റായിട്ട് തന്നെയാണ് രണ്ടെണ്ണത്തിലും കാണിക്കുന്നത്. അപ്പോൾ ഹാർട്ട് ബീറ്റിൻ്റെ വളരെ കൃത്യമായിട്ടാണ് കാണിക്കുന്നത്. ആകെയുള്ള ഒരു വ്യത്യാസം എന്ന് പറയുന്നത് ബ്ലഡ് ഓക്സിജൻ ലെവൽ ഇതിനകത്ത് കുറച്ച് കൂടുതലാണ് കാണിക്കുന്നത് എന്നുള്ളതാണ്. നമുക്ക് ഏതായാലും ഒരിക്കൽ കൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. വീണ്ടും 100% തന്നെയാണ് കാണിക്കുന്നത്. നേരത്തെ ഒരു 98, 99 ഒക്കെ എനിക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു ഇതിനകത്ത്. ഏതായാലും ഇത് ഇച്ചിരി ഓവറാണ്. ശരിക്കുള്ളത് 98 ആണ്. പ്രോപ്പറായിട്ട് നമുക്ക് ശരിക്കും 98, 99 ആ ഒരു രീതിയിലൊക്കെ തന്നെയാണ് നമ്മുടെ SpO2 ലെവല് കാണിക്കേണ്ടത്. ഇനി ഇതിൻ്റെ സ്ക്രീനിൻ്റെ റെസൊല്യൂഷൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഒന്നാന്തരം റെസൊല്യൂഷനുള്ള സ്ക്രീനാണ്. HD ഒന്നുമല്ല, പക്ഷേ എങ്കിൽ പോലും നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ക്വാളിറ്റിയിൽ നമുക്കിനകത്ത് കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ കൂടെ കാണുമ്പം എങ്ങനെയുണ്ട് എന്നെനിക്കറിയത്തില്ല, പക്ഷേ നേരിട്ട് കാണുന്ന സമയത്ത് ഒരു കുറ്റവും നമുക്ക് പറയാനില്ല. നല്ല അസൽ ക്വാളിറ്റി ഉണ്ട്. നമ്മൾ മെനു ഒക്കെ പ്രസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഓരോ മെനു കാണിക്കുന്നുണ്ട്. നമ്മുടെ ഗോൾസ്, സ്പോർട്ട് മോഡുകൾ, ഹാർട്ട് റേറ്റ്, SpO2 ലെവല്, സ്ലീപ്പ്, വെതർ, മ്യൂസിക്, സ്റ്റോപ്പ് വാച്ച്, അലാം, ടൈമർ, സെറ്റിങ്സ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതിൽ മ്യൂസിക്കിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫോണിൽ പ്ലേ ചെയ്യുന്ന പാട്ടുകൾ പോസ് ചെയ്യാനും പ്ലേ ചെയ്യാനും അതിൻ്റെ പ്രീവിയസ് ട്രാക്കും നെക്സ്റ്റ് ട്രാക്കും ഒക്കെ സെലക്ട് ചെയ്യാൻ മാത്രമേ പറ്റത്തുള്ളൂ. അതുമാത്രമല്ല ഫോണിൽ നിന്നുള്ള നോട്ടിഫിക്കേഷൻസ് നമുക്ക് താഴോട്ട് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റും. പക്ഷേ ഈ നോട്ടിഫിക്കേഷൻസ് ഒക്കെ തന്നെ ബ്ലൂടൂത്ത് കണക്ട് ചെയ്തെങ്കിൽ മാത്രമേ നോട്ടിഫിക്കേഷൻ കാണിക്കത്തുള്ളൂ. നോട്ടിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ മെസ്സേജിൻ്റെ നോട്ടിഫിക്കേഷൻ മാത്രമേ ഉള്ളൂ. കോൾ വരികയാണെങ്കിൽ നമുക്ക് കട്ട് ചെയ്യുകയും കൂടെ ചെയ്യാം. ഇതല്ലാണ്ട് നമുക്ക് ഇതിനകത്തൂടെ കോൾ ചെയ്യാനുള്ള സംവിധാനം ഇല്ല. പിന്നെ നമുക്ക് ലെഫ്റ്റിലേക്കും റൈറ്റിലേക്കും ഒക്കെ സ്വൈപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മറ്റ് പല ഷോർട്ട് കട്ടുകളും കാര്യങ്ങളും ഇതിനകത്ത് വരുന്നുണ്ട്. ഓരോ ഷോർട്ട് കട്ടുകൾ നമുക്കിതിനകത്ത് കാണാൻ പറ്റും. ഇനി അത് കൂടാതെ വാച്ച് ഫേസസ് മാറ്റണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് പ്രസ് ആൻഡ് ഹോൾഡ് ചെയ്തിട്ട് ഇങ്ങനെ സ്വൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഒരുപാട് വാച്ച് ഫേസസ് ഇതിനകത്തുണ്ട്. അത് കൂടാതെ നമുക്ക് കസ്റ്റമൈസ് ആയിട്ട് നമ്മുടെ സ്വന്തം ഫേസ് വരെ ഇതിനകത്ത് നമുക്ക് ചെയ്യാൻ പറ്റും. അതിൽ നമുക്ക് നോയ്സ് ഫിറ്റിൻ്റെ ആപ്പ് യൂസ് ചെയ്യണം. ആ ആപ്പിനകത്തൂടെ നമുക്ക് ഫേസസ് മാത്രമല്ല ഒരുപാട് ആപ്ലിക്കേഷൻസ് ഉണ്ട്. നമുക്ക് ഇതിനകത്ത് ചാർട്ട് ചെയ്യുന്ന ഓരോ ആക്ടിവിറ്റി ലോഗും മറ്റ് കാര്യങ്ങളും എല്ലാം നമ്മുടെ ഫോണിനകത്ത് നമുക്ക് ലൈവായിട്ട് കാണാൻ പറ്റും. അതുമാത്രമല്ല ഫേസസ് എന്ന് പറയുകയാണെങ്കിൽ ഓരോ സെക്ഷനിലായിട്ട് ഒരുപാട് വാച്ച് ഫേസസ് ഉണ്ട്. നമുക്ക് ഇഷ്ടമുള്ള ഫോട്ടോസ് വെച്ചിട്ട് നമുക്ക് വാച്ചിൻ്റെ ഫേസ് നമുക്ക് ഡിസൈൻ ചെയ്യാൻ പറ്റും. നമുക്ക് ഇഷ്ടമുള്ളതുപോലെ നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാം നമ്മുടെ സ്വന്തം വാച്ചിനെ. അത് മാത്രമല്ല നമുക്ക് ടൈമറും മറ്റു കാര്യങ്ങളും എല്ലാം അലാം വരെ നമുക്ക് ഫോണിനകത്ത് തന്നെ ഈ ആപ്പ് യൂസ് ചെയ്ത് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. അതൊക്കെ തന്നെ ഇതുമായിട്ട് സിങ്ക് ചെയ്ത് വന്നോളൂ. പിന്നെ നമ്മൾ ആപ്പ് ആദ്യമായിട്ട് ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് നമ്മളുടെ ജെൻഡർ, വെയ്റ്റ്, ഹൈറ്റ് അങ്ങനെയുള്ള കുറേ ബേസിക് ഡീറ്റെയിലുകൾ നമ്മൾ ആദ്യമേ തന്നെ എൻട്രി ചെയ്ത് കൊടുക്കും. ആ കൊടുക്കുന്ന ഡീറ്റെയിൽസിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും കാലറീസൊക്കെ ബേൺ ചെയ്യുന്നതും നമ്മുടെ ആക്ടിവിറ്റീസൊക്കെ ട്രാക്ക് ചെയ്ത് ഇതിനകത്തെ റിസൾട്ടുകളും മറ്റുമൊക്കെ കാണിച്ചു തരുന്നത്. ഇനി ഈ ഒരു വാച്ച് കുറച്ച് ദിവസം ഞാൻ യൂസ് ചെയ്തതിന് ശേഷം ഇത് എങ്ങനെയുണ്ട് എന്നുള്ള എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് ഞാൻ പറഞ്ഞു തരാം. അങ്ങനെ ഞാൻ ഈ വാച്ച് കുറച്ചേറെ ദിവസം യൂസ് ചെയ്തിട്ട് ഇതിന്റെ ചാർജിങ് ടൈം എങ്ങനെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഒരു 2.5 മണിക്കൂർ കൊണ്ട് ഫുൾ ചാർജ് ആകും. തീരെ ചാർജ് ഇല്ലാത്ത അവസ്ഥയിൽ നിന്ന് ഫുൾ ചാർജ് ആകുന്നതിന് വേണ്ടിയിട്ട്. ഇനി ഇത് ഡിസ്ചാർജ് ടൈം എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് ഈ വാച്ച് ഒരു ഫുൾ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര ദിവസം ഇതിന്റെ ചാർജ് നിൽക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ ഉപയോഗം അനുസരിച്ചിരിക്കും. എന്ന് വെച്ചാൽ ഞാൻ മൊബൈൽ ആപ്പുമായിട്ട് കണക്ട് ചെയ്ത് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഹെവി യൂസേജ് ആണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഏകദേശം 10% മുതൽ 20% വരെ ഒരു ദിവസം ഇതിൽ കുറയുന്നുണ്ട്. അതെന്ന് പറയുമ്പോൾ രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള എന്റെ ഹെവി യൂസേജ് ആണ് ഫോണുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ടായിരിക്കും. ഇനി അത് കഴിഞ്ഞിട്ട് ഫോണുമായിട്ട് അധികം കണക്ട് ചെയ്യാതെ കയ്യിൽ ഇത് കെട്ടിക്കൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ യൂസ് ചെയ്തു. ഒരു ദിവസം ഒരു 4-5 മണിക്കൂർ വെച്ചിട്ട് അങ്ങനെ നോക്കുമ്പോൾ ഏകദേശം ഒരു 10% വരെയൊക്കെയാണ്
ഒരു ദിവസത്തെ ഇതിന്റെ ഡിസ്ചാർജ് റേറ്റ് എന്ന് പറയുന്നത്. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 10 ദിവസം വരെ ഇത് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഹെവി യൂസേജ് ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 5 ദിവസം വരെ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇനി നമ്മൾ ഫോണുമായിട്ടൊന്നും കണക്ട് ചെയ്യുന്നില്ല, ഹെവി യൂസേജും അല്ല, ദിവസം ഒരു 1-2 മണിക്കൂറൊക്കെ ഇത് യൂസ് ചെയ്യുന്നുണ്ടോ എന്നുണ്ടെങ്കിൽ ഒരു 4-5% വരെയൊക്കെ ഒരു ദിവസം ഡിസ്ചാർജ് റേറ്റ് വരുന്നുള്ളൂ. ഇനി അതുമല്ല നമ്മൾ തീരെ യൂസ് ചെയ്യുന്നില്ല, ചാർജ് ചെയ്തിട്ട് വെറുതെ ഒരിടത്ത് ഇത് വെച്ചേക്കുകയാണ് എന്നുണ്ടെങ്കിൽ 2-3% അപ്പുറത്തോട്ട് ഇതിന്റെ ചാർജ് കുറയുന്നില്ല. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 2 ആഴ്ചയോളം ഇത് വെറുതെ ഇരുന്നോളും, അതിനൊന്നും ഒരു കുഴപ്പവുമില്ല. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളുടെ യൂസേജ് അനുസരിച്ച് ഒരു 5 ദിവസം മുതൽ 15 ദിവസം വരെ ഇത് ഇരുന്നോളും. ഒരു ആവറേജ് നോക്കുകയാണെങ്കിൽ 5 to 7 days തന്നെ നമുക്ക് കിട്ടും. കമ്പനി പറയുന്നതും 5 to 7 days തന്നെയാണ്. അത് നമുക്ക് റിയൽ ലൈഫിൽ നമുക്ക് കിട്ടുന്നുമുണ്ട്. ആ ഒരു കാര്യത്തിൽ നമുക്ക് ഒരു കുഴപ്പവും എനിക്ക് തോന്നിയിട്ടില്ല. ഇനി ഇതിന്റെ ക്വാളിറ്റിയുടെ കാര്യം പറയുകയാണ് എന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വാച്ച് തന്നെയാണ്. ഇതിന്റെ സ്ട്രാപ്പ് കുറച്ച് ലൂസ് ആണെന്നേ ഉള്ളൂ. ഇതുണ്ടോ, അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റിമൂവബിൾ സ്ട്രാപ്പ് ആണ്, അതുകൊണ്ട് തന്നെ കുറച്ച് ലൂസ് ആയിരിക്കും. അത് ഈ കാറ്റഗറിയിലുള്ള എല്ലാ വാച്ചിന്റെ സ്ട്രാപ്പ് ഇതുപോലെ തന്നെ ലൂസ് ആയിരിക്കും. ആ ഒരു കാര്യം ഒഴിച്ചു കഴിഞ്ഞാൽ വേറെ ഒരു പ്രശ്നവും എനിക്ക് പറയാനായിട്ടില്ല. ഒരു പ്രശ്നവും ഞാൻ കണ്ടിട്ടുമില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ തന്നെയാണ് ഇതിന്റെ ഡിസൈനും കാര്യങ്ങളും ഒക്കെ. ഈ ഒരു സ്വിച്ചിന്റെ കാര്യത്തിൽ മാത്രം ഇതിൽ ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുമ്പോൾ സ്പ്രിങ്ങിന്റെ സൗണ്ട് കേൾക്കാമെന്നുള്ളത് ഒഴിച്ചു കഴിഞ്ഞാൽ കാഴ്ചയിലാണെങ്കിലും ഉപയോഗത്തിലാണെങ്കിലും നമുക്കൊരു കുറ്റവും പറയാനില്ല എന്ന് തന്നെ നമുക്ക് പറയാം. ഇനി ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 3499 രൂപയാണ്. ആമസോണില് ബാങ്കിന്റെ ഓഫറുകളായിട്ട് പല ഓഫറുകൾ കിടപ്പുണ്ട്. നിങ്ങളുടെ ബാങ്ക് അനുസരിച്ച് നിങ്ങൾക്ക് ഒരു 1000 രൂപ വരെ ഇതിനകത്തുനിന്ന് ഇപ്പൊ ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവലിന്റെ സമയത്ത് ഓഫർ കിട്ടിയേക്കാം. എനിക്ക് ഏകദേശം 150 രൂപ മാത്രമേ എന്റെ ബാങ്കിന്റെ ഓഫറിൽ ത്രൂ കിട്ടിയുള്ളൂ. നോർമൽ റേറ്റ് എന്ന് പറയുന്നത് 3499 രൂപയാണ്. ഈ ഒരു പ്രൈസിന് ഈ വാച്ച് വെർത്താണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 100% വെർത്താണ് എന്ന് തന്നെ ഞാൻ പറയും. കാരണം GPS പോലെയുള്ള വലിയ വലിയ കാര്യങ്ങൾ ഇതിനകത്ത് ഇല്ലെങ്കിൽ കൂടെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ നമ്മളുടെ ആവശ്യത്തിനനുസരിച്ച് ഈ വാച്ച് നമുക്ക് പ്രയോജനപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് നിങ്ങളുടെ ബഡ്ജറ്റ് ഒരു 5000 റേഞ്ചിന്റെ ഉള്ളിലാണ് എന്നുണ്ടെങ്കിൽ. നേരത്തെ ഇതിനകത്ത് നമ്മുടെ ഹാർട്ട് റേറ്റും SpO2 ഒക്കെ നോക്കുന്ന സമയത്ത് അത്രയ്ക്ക് അക്യുറേറ്റ് കാണിച്ചില്ലെങ്കിലും ഇതിന്റെ വാറന്റി കാർഡിന്റെ ഉള്ളിൽ തന്നെ കമ്പനി പറയുന്നുണ്ട് ഇത് മെഡിക്കൽ പർപ്പസിന് വേണ്ടിയിട്ടൊന്നും യൂസ് ചെയ്യരുത്. ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന സെൻസേഴ്സ് ഒക്കെ തന്നെ നമ്മളുടെ കാലറീസ് ബേൺ ചെയ്യുന്നതും നമ്മുടെ വർക്കൗട്ടും മറ്റും ട്രാക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മാത്രമുള്ളതാണ് എന്നുള്ള കാര്യം. അപ്പൊ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇതൊക്കെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റത്തുള്ളൂ. പ്രതീക്ഷിക്കുന്നതിൽ ഒരു അല്പം കൂടുതൽ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. കാരണം ഞാൻ അത്രയ്ക്ക് കംഫർട്ടബിൾ ആണ് ഈ ഒരു വാച്ച് യൂസ് ചെയ്തിട്ട്. യാതൊരു പ്രശ്നവും ഒരു കുറ്റവും എനിക്ക് പറയാനില്ല. ടച്ചിന്റെ കാര്യത്തിലാണെങ്കിൽ ഡിസ്പ്ലേയുടെ കാര്യത്തിലാണെങ്കിൽ എല്ലാം ഓക്കെയാണ്. അപ്പോ ഇത് ഞാൻ എന്തായാലും നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യും. നിങ്ങളുടെ ഒരു പ്രൈസ് റേഞ്ച് 5000-നുള്ളിലാണ് എന്നുണ്ടെങ്കിൽ. ഇനി ഇതേ വാച്ചുമായിട്ട് കമ്പയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞാൻ മറ്റൊരു കമ്പനിയുടെ ഏകദേശം ഈ വിലയിൽ നിൽക്കുന്ന മറ്റൊരു വാച്ചും കൂടെ വാങ്ങിച്ചിരുന്നു. പക്ഷെ ഈ ഒരു വാച്ചിന്റെ അവസ്ഥ എന്ന് പറയുന്നത് ഇതാണ്. ഡെഡ് ഓൺ അറൈവൽ. എന്ത് ചെയ്തിട്ടും ഇത് ഓൺ ആകുന്ന പ്രശ്നമേ ഇല്ല. ആദ്യം ഒന്ന് ഓണായി QR കോഡ് ഒന്ന് കാണിച്ചു, അതിനുശേഷം ബാക്ക് ലൈറ്റ് കത്തുന്നതല്ലാണ്ട് വേറൊരു സംഭവം ഇതിനകത്ത് നടക്കുന്നില്ല. അപ്പൊ ഇത് ഏത് കമ്പനിയുടെ ഏത് മോഡൽ വാച്ചാണ് എന്നുള്ളതൊക്കെ സെപ്പറേറ്റ് ആയിട്ട് ഞാൻ മറ്റൊരു വീഡിയോയിൽ നിങ്ങളുടെ അടുത്ത് പറയുന്നതായിരിക്കും. അപ്പോൾ ഈ സാധനത്തിനെ എല്ലാവരും ഒന്ന് സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് അടുത്ത വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും മിസ്സാക്കാതെ കാണുക. അപ്പൊ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ നോട്ടിഫിക്കേഷനും കൂടെ ഒന്ന് എനേബിൾ ചെയ്തിട്ടേക്കുക. അപ്പൊ ഇതുപോലെയുള്ള മറ്റുള്ള വീഡിയോയുമായിട്ട് നമ്മൾ വീണ്ടും കാണുന്നത് വരേക്കും ഋഷി അബ്രഹാം സൈനിങ് ഓഫ്. Goodbye.